ഹായ് ഫ്രണ്ട്സ്, ഓൺ ഗ്രീനറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഗ്ലോണിമൻ്റെ മഴക്കാല പരിസരണത്തെ കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. മഴക്കാലത്ത് നമ്മൾ അഗ്ലോണിമയിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം വളങ്ങൾ ഉപയോഗിക്കുക, അതുപോലെ തന്നെ ഇലപ്പേന് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അഗ്ലോണിമൻ്റെ കെയറിങ്ങിൽ ഒന്നാമതായിട്ട് വരുന്നത് മഴ തട്ടാത്തൊരു സ്ഥലത്ത് നമ്മൾ ഈ അഗ്ലോണിമകൾ മാറ്റി വെക്കുക എന്നുള്ളതാണ്. മഴ തട്ടിക്കഴിഞ്ഞാൽ ഈ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ രാത്രി നല്ല മഴയും പകൽ നല്ല വെയിലുമാണ്. അപ്പോൾ മഴ മാത്രമല്ല, വെയിലും തട്ടണമെന്നുണ്ടെങ്കിൽ ഇലകളൊക്കെ കരിഞ്ഞിട്ട് പ്ലാന്റ് ഉണങ്ങി പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മഴ തട്ടാത്ത നല്ല വെളിച്ചം കിട്ടുന്ന ഒരു സ്ഥലത്ത് നമ്മൾ അഗ്ലോണിമകൾ വെക്കുക. അഗ്ലോണിമ ഇൻഡോർ പ്ലാന്റ് ആണെന്ന് കരുതിയിട്ട് വീടിനുള്ളിൽ വെളിച്ചമൊന്നും തട്ടാത്തൊരു സ്ഥലത്ത് നമ്മൾ അഗ്ലോണിമകൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഉണ്ടായി കിട്ടില്ല. ഞാനിവിടെ എൻ്റെ വീടിൻ്റെ സൺഷെയ്ഡിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്താണ് അഗ്ലോണിമ വെച്ചിട്ടുള്ളത്. അതാകുമ്പോൾ മഴ തീരെ തട്ടുന്നില്ല. മാത്രമല്ല, വെയിൽ തട്ടാണ്ടിരിക്കാനും വേണ്ടിയിട്ട് മുകളിലൊരു ഗ്രീൻ നെറ്റ് കെട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് അഗ്ലോണിമയ്ക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ പോട്ടിലെ മണ്ണൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്, നനവുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ശരിക്കും നല്ല മഴയുള്ള സമയങ്ങളിലൊക്കെ 2 ആഴ്ചയിലൊരിക്കൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അഗ്ലോണിമൻ്റെ ഒരുപാട് വെറൈറ്റികളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടി ഒരു സ്ഥലത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം മറ്റ് പ്ലാന്റിൻ്റെ ഒക്കെ കൂടെ ഇല കലർത്തിയിട്ട് നമ്മൾ അഗ്ലോണിമകൾ വെക്കുമ്പോൾ ചില ചെടികൾക്കൊക്കെ ദിവസം വെള്ളമൊഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടാവും. അങ്ങനെ നനച്ച് കൊടുക്കുന്ന സമയത്ത് അഗ്ലോണിമയിലും വെള്ളമൊക്കെ തട്ടാൻ ചാൻസ് ഉണ്ട്. അഗ്ലോണിമൻ്റെ ഭംഗി എന്ന് പറയുന്നത് അതിൻ്റെ ഇലകളാണ്. ചില സമയത്ത് ഒച്ചും മറ്റു പുഴുക്കളൊക്കെ വന്നിട്ട് അഗ്ലോണിമൻ്റെ ഇലകളൊക്കെ തിന്ന് നശിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ പോട്ടും ഇലേൻ്റെ അടിവശമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. പുഴുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് കളയുക. ഈ ഒരു വെറൈറ്റികളൊക്കെ എനിക്ക് പുതിയതായിട്ട് കിട്ടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഇതിൻ്റെ പോട്ടിംഗ് മിക്സൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ ഒന്ന് കാണാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അഗ്ലോണിമ നമ്മൾ ടോപ്പ് കട്ടൊക്കെ ചെയ്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ലീഫൊക്കെ ഇളകാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലൊരു പോളിത്തീൻ കവർ കൊണ്ട് മൂടി കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റൂട്ടൊക്കെ പിടിച്ചിട്ട് കിട്ടും. ചില സമയത്ത് നമ്മൾ അഗ്ലോണിമകളിൽ ഇലപ്പേന് വന്നിട്ട് നമുക്ക് അഗ്ലോണിമ വളർത്താനുള്ള ആഗ്രഹം തന്നെ ഇല്ലാണ്ടാവാറുണ്ട്. പുതിയതായിട്ട് അഗ്ലോണിമ വാങ്ങിക്കുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇലപ്പേൻ എന്താണെന്നൊന്നും അറിയുന്നുണ്ടാവില്ല. എൻ്റെ കയ്യിലുള്ള ഈ ഓറഞ്ച് സൺറൈസ് എന്നൊരു പ്ലാന്റിൽ ഇലപ്പേന് വന്നിട്ടുണ്ട്. ഇലപ്പേൻ എന്ന് പറയുന്നത് ഇതാ ഈ ലീഫിൻ്റെ അടിഭാഗത്ത് കാണുന്ന കറുത്ത നിറത്തിലുള്ള പേന പോലെ ഈ ലീഫിൽ പറ്റിപ്പിടിച്ച് നിൽക്കുന്ന ഒരു പ്രാണിയാണ്. അതിന് ആദ്യം നമ്മൾ ഇലപ്പേന് വന്നിട്ടുള്ള അഗ്ലോണിമ നമ്മൾ മറ്റുള്ള അഗ്ലോണിമകളുടെ കൂട്ടത്തിൽ നിന്ന് മാറ്റി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ മറ്റ് അഗ്ലോണിമകൾക്കൊക്കെ അത് പടരാൻ ചാൻസ് ഉണ്ട്. എത്ര ജൈവ കീടനാശിനികൾ നമ്മൾ ഉപയോഗിച്ചാലും ഈ ഒരു ഇലപ്പേൻ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയില്ല. ഇലപ്പേന് പൂർണ്ണമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഡ്മയർ പോലുള്ള കീടനാശിനികൾ ഉപയോഗിക്കണം. ഈ ഒരു ചെറിയൊരു പാക്കറ്റിലാണ് അഡ്മയർ വരുന്നത്. ഇത് നമുക്ക് എല്ലാ വളക്കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ഒരു പാക്കിന് 32 രൂപയ്ക്കാണ് റേറ്റ് വരുന്നത്. ഒരു കപ്പ് വെള്ളത്തിൽ നമ്മൾ 2 നുള്ളി അഡ്മയർ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒരു സ്പ്രേയറിലാക്കിയിട്ട് ഈ ഒരു ഇലപ്പേന് വന്നിട്ടുള്ള അഗ്ലോണിമൻ്റെ ലീഫിൻ്റെ അടിവശത്തും മുകൾ വശത്തും തണ്ടിലൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ അഗ്ലോണിമയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. അതാണ് ഈ വീഡിയോയിൽ കാണിക്കാത്തത്. മഴക്കാലത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സാഫ് പോലുള്ള ഫംഗിസൈഡ്സ് ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. സാഫ് 1 ലിറ്റർ വെള്ളത്തിൽ 1/2 സ്പൂണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സാഫ് നമുക്ക് കുറച്ചെടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് അഗ്ലോണിമൻ്റെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളെ കയ്യിലുള്ള ഏതെങ്കിലും വെറൈറ്റി അഗ്ലോണിമകളുടെ ഇലകളൊക്കെ ചീഞ്ഞ് പോവുക, പ്ലാന്റ് തളർന്ന പോലെയൊക്കെ നിൽക്കുക, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പോട്ടിൽ നിന്ന് ആ പ്ലാന്റ് പറിച്ചെടുക്കണം.
എന്നിട്ട് മണ്ണൊക്കെ മാറ്റിയിട്ട് വേരിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചിലപ്പോൾ വേരുകളൊക്കെ ചീഞ്ഞ് തുടങ്ങുന്നുണ്ടാവും, അല്ലെങ്കിൽ തണ്ടിൻ്റെ അടിഭാഗമൊക്കെ ചീഞ്ഞ് വരുന്നുണ്ടാവും. അതുകൊണ്ടിട്ടാണ് ഇലകളൊക്കെ ചീഞ്ഞ് തുടങ്ങുന്നതും പ്ലാന്റ് തളർന്ന പോലെ നിൽക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ആ ചീഞ്ഞ് തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നല്ല പുതിയൊരു ബ്ലേഡ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ സാഫ് തേച്ച് കൊടുക്കണം. സാഫ് തേച്ച് കൊടുത്തിട്ട് വേറൊരു പോട്ടി മിക്സിൽ നമുക്ക് ഈ പ്ലാന്റ് വെച്ച് കൊടുക്കുക. ആ ഒരു പോട്ടി മിക്സ് തന്നെ, ആ പഴയ പോട്ടി മിക്സ് തന്നെ പ്ലാന്റ് വെക്കരുത്. പിന്നെ മഴക്കാലത്ത് നമ്മൾ അഗ്ലോണിമയിൽ ചാണകപ്പൊടി പോലുള്ള ജൈവവളങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ ഒരു സമയത്ത് നമുക്ക് NPK 19 നമുക്ക് അഗ്ലോണിമിൻ്റെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. NPKൻ്റെ അളവ് എന്ന് പറയുന്നത് 1 ലിറ്റർ വെള്ളത്തിന് 3 ഗ്രാമാണ്. 3 ഗ്രാം NPK എടുത്തിട്ട് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ അഗ്ലോണിമിൻ്റെ ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കാം. അഗ്ലോണിമകൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും പുതിയ ഷൂട്ടൊക്കെ ഉണ്ടാവാനും ലീഫൊക്കെ നല്ല സൈസിലൊക്കെ ആവാനൊക്കെ ഈ ഒരു NPK സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ എപ്പോഴും സ്പ്രേ ചെയ്ത് കൊടുക്കാറൊന്നുമില്ല. മാസത്തിൽ 1-2 പ്രാവശ്യം മാത്രമേ NPK സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളൂ. NPK എടുക്കുമ്പോൾ കറക്റ്റ് അളവിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലായി പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇലകളൊക്കെ കരിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള ഈ ഒരു അഗ്ലോണിമകളൊന്നും സെയിലിന് വെച്ചിട്ടുള്ളതല്ല. ഇതൊക്കെ എൻ്റെ പേഴ്സണൽ കളക്ഷനിലുള്ള പ്ലാന്റുകളാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ അങ്ങനെ സെയിലിന് അഗ്ലോണിമകളൊന്നുമില്ല. കുറച്ച് പിങ്ക് വെറൈറ്റീസ് മാത്രമേ ഉള്ളൂ. പിന്നെ പിങ്ക് വെറൈറ്റീസ് ഒക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അഗ്ലോണിമിൻ്റെ മഴക്കാല പരിചരണത്തെക്കുറിച്ചിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.